വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണ് ഓയിൽ പമ്പ് ഇന്ത്യ ലിമിറ്റഡ്. വിവിധങ്ങളായ പദ്ധതികൾക്ക് പുറമെ ജൈവ പച്ചക്കറി കൃഷി മേഖലയിൽ കൂടി കാൽവയ്പ് നടത്തുകയാണിപ്പോൾ. ഇതിലൂടെ കാർഷിക മുന്നേറ്റത്തിന് പുത്തൻ മാതൃക സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഓയിൽ പമ്പ് മാനേജ്മെന്റ്. കുളത്തൂപ്പുഴ എസ്റ്റേറ്റിലെ കണ്ടഞ്ചിറ തോട്ടത്തിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പയർ, കുക്കുംബർ, പച്ചമുളക്, കത്തിരി, തക്കാളി, വഴുതന തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. പ്രത്യേക പോളി ഹൗസ് നിർമ്മിച്ചുകൊണ്ടാണ് കൃഷി നടത്തി വരുന്നത്. കൃഷിയുടെ പരിപാലനത്തിനായി പരിശീലനം നൽകിയ തൊഴിലാളികളെ ഉൾപ്പെടുത്തിയാണ് മുന്നോട്ടുള്ള പ്രയാണം. ആദ്യഘട്ടത്തിൽ 100 മേനി വിളവ് ലഭിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ മാനേജ്മെന്റ്. പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചു. മാനേജിംഗ് ഡയറക്ടർ ജോൺ സെബാസ്റ്റ്യൻ ആദ്യ വിൽപ്പന നടത്തി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതി വിജയകരമായാൽ ഓയിൽ പമ്പ് തോട്ടങ്ങൾക്കുള്ളിൽ ഇടവിളയായി പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. കാർഷിക മേഖലയിലെ പുത്തൻ പരീക്ഷണങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് ഓയിൽ പാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന മുഹൂർത്തമാണ്. കൃഷി അധിഷ്ഠിതമായിട്ട് ഓയിൽ പാം ഒരു ഡൈവേഴ്സിഫിക്കേഷന്റെ ഭാഗമായി പച്ചക്കറി കൃഷിയിലേക്ക് ഒരു കാൽവയ്പ് നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ, നമ്മുടെ ചെയർമാൻ്റെയും ബഹുമാനപ്പെട്ട ചെയർമാൻ്റെയും മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും എല്ലാവരുടെയും ഒരു ഇതോടുകൂടി എല്ലാവരുടെയും ഒരു പ്രോത്സാഹനം ഇതിൻ്റെ പിന്നിലുണ്ട്. ആ ഒരു ഇതിനു വേണ്ടി നമ്മുടെ സഹപ്രവർത്തകരായ എയിംസ്, മിസ്റ്റർ കൃഷ്ണകുമാർ, ഇവരുടെ മറ്റ് മാനേജർമാരെല്ലാവരുടെയും നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങളിങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുകയുണ്ടായി. അത് വളരെ വിജയകരമായിട്ട് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിനുവേണ്ടി എല്ലാ ടെക്നിക്കൽ സഹായവും നൽകാൻ സാബിൻ കുമാർ, റിട്ടയർഡ് സീനിയർ മാനേജർ ജെയിംസ് പി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ്റ്റേറ്റ് മാനേജർമാരായ ജെ സന്തോഷ് കുമാർ, കെ ആർ കൃഷ്ണകുമാർ, എസ് താജുദ്ദീൻ, ബ്രിജിത് കുമാർ എന്നിവരും എസ്റ്റേറ്റ് തൊഴിലാളികളും ജീവനക്കാരും മാധ്യമ പ്രവർത്തകരും പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.